നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം, നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം. നിർമാല്യ ദർശനം കൺകുളിരെ കാണാൻ ഏറെ കൊതിച്ചു ഞാൻ നിന്ന നേരം. നിർമാല്യ ദർശനം കൺകുളിരെ കാണാൻ ഏറെ കൊതിച്ചു ഞാൻ നിന്ന നേരം. നിർമാല്യം വാകച്ചാർത്തും അലങ്കാരവും സർവം എനിക്കായി പകർന്നു തന്നു. നിർമാല്യം വാകച്ചാർത്തും അലങ്കാരവും സർവം എനിക്കായി പകർന്നു തന്നു. സർവം എനിക്കായി പകർന്നു തന്നു. അറിഞ്ഞില്ല നീയൊന്നും പറഞ്ഞതുമില്ല, ഞാൻ അഭിലാഷജാലകം തുറന്നുമില്ല. എൻ മനോമുകുരത്തിൽ നിറഞ്ഞു കവിയും നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം, നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം. തിരുമുഖം കാണാൻ നേത്രങ്ങൾ മെല്ലവേ പാടെ തുറന്നൊന്നു നോക്കും നേരം. തിരുമുഖം കാണുവാൻ നേത്രങ്ങൾ മെല്ലവേ പാടെ തുറന്നൊന്നു നോക്കും നേരം. ശ്രീകോവിലും തുറന്നെൻ തളിർമേനിയെ തിരുമിഴിയാൽ കടാക്ഷിച്ചുവെങ്കിൽ. ശ്രീകോവിലും തുറന്നെൻ തളിർമേനിയെ തിരുമിഴിയാൽ കടാക്ഷിച്ചുവെങ്കിൽ, തിരുമിഴിയാൽ കടാക്ഷിച്ചുവെങ്കിൽ. അറിഞ്ഞില്ല നീയൊന്നും പറഞ്ഞതുമില്ല, ഞാൻ അഭിലാഷജാലകം തുറന്നുമില്ല. എൻ മനോമുകുരത്തിൽ നിറഞ്ഞു കവിയും നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം, നിർവൃത ഭക്തിയെ സമർപ്പിച്ചിടാം. കണ്ണാ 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 കണ്ണാ. അടുത്തതായി അനില കോട്ടപ്പടിയെ ക്ഷണിക്കുന്നു. മീന ടീച്ചർക്ക് പ്രത്യേകം നന്ദി. ഉടനെ സ്റ്റേജിൽ മിതുഷയുടെയും ശ്രീലാദേവിയുടെയും നൃത്തമാണ് ഉണ്ടായിരിക്കുക. ഏവരെയും സ്റ്റേജിന്റെ പുറകിലേക്ക് എത്തിച്ചേരണമെന്ന് പറയുകയാണ്. എൻ്റെ പേര് അനില കോട്ടപ്പടി. എൻ്റെ ആദ്യത്തെ കവിതയാണ് ഓർമ്മയിൽ നിന്നുള്ള കവിത. അതാണ് ഞാൻ പാടുന്നത്. ഏതോ സ്വകാര്യമായി തന്നെ നിന്നെ നെഞ്ചിൽ കരുതുന്നു തന്നെ. ഏതോ മഴച്ചാറ്റൽ പോലെ എൻ്റെ മുന്നിൽ നീ വന്നതാണെന്നേ. അന്നേ അറിഞ്ഞതാ നിന്റെ കണ്ണിൽ സ്വപ്നങ്ങളേറെയുണ്ടെന്ന്. ഇന്നും പ്രതീക്ഷകളേറെ എൻ്റെ ജീവൻ്റെ ജീവനായി കണ്ട്. നിന്റെ പുഞ്ചിരി ചേരിൽ ഒതുക്കി
ഈറനണിഞ്ഞ നിൻ കണ്ണിൽ നിറശോഭക താരങ്ങളായി നിന്നെ അറിയുവാനായി മഴത്തുള്ളികൾ മത്സരമല്ലോ ചാരത്തണയുവാനിൻ്റെ ഇളം കാറ്റിൻ്റെ ചുണ്ടിലും മൗനം ഓമൽ ചൊടികളിലെങ്ങോ ഒരു ഗാനമായി ചേരുവതിപ്പോൾ നിത്യവും നിൻമുഖം കാണാൻ എന്നും സുപ്രഭാതത്തിൽ ഉണർന്നീ നീയാണ് എന്നിലെ മോഹം നിന്റെ സ്വപ്നമാണെന്നിലെ രാഗം എങ്ങോ വിട ചൊല്ലിപ്പോകും മഴമേഘങ്ങളല്ലയോ നമ്മൾ കാണാൻ കഴിഞ്ഞതീ നേരം ഏതോ ജന്മത്തിൽ ചെയ്തൊരു പുണ്യം നിമിഷങ്ങൾ മൂകമാണല്ലോ ഇന്നും മൗനമായി തുടരുന്നു വാക്കുകൾ വാചാലമല്ലോ നിന്റെ നാദം തേത്തുള്ളിയല്ലോ വിട ചൊല്ലി ദൂരെ മറഞ്ഞു ഏതോ മഴയിൽ കുളിർ കാറ്റുപോലെ മറയുന്നതെന്നോ നന്ദി ചേച്ചി. അടുത്തതായി വേദി അരങ്ങേറുന്നത് ഒരു നൃത്തമാണ്.